സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിൽ വരുന്നതും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും പുതുമയല്ല. അത് രാജ്യത്ത് എല്ലാ സംസ്ഥാനത്തുമുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ സിനിമാക്കാർക്ക് അത്ര സ്വീകാര്യതയില്ല. സിനിമയിൽ മുൻനിരയിൽ തെളിഞ്ഞു നിൽക്കുന്ന പലരും വളരെ വർഷങ്ങൾക്ക് മുൻപേ രാഷ്ട്രീയത്തിൽ ഇറങ്ങി മത്സര രംഗത്തെ ഭാഗ്യം പരീക്ഷിച്ചിട്ടുള്ളതാണ്. പക്ഷേ സിനിമയിൽ കിട്ടുന്ന സ്വീകാര്യത വോട്ടിന്റെ കാര്യത്തിൽ അവർക്ക് കിട്ടാറില്ല. സിനിമയിലെ ഒരു കാലത്ത് നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീർ മുതൽ അങ്ങേയറ്റം ഭീമൻ രഘു വരെ പരീക്ഷിച്ചു. അതിൽ കാലു തൊട്ടത് ഇന്നസെന്റും കെ ബി ഗണേഷ് കുമാറും മുകേഷും മാത്രമാണ്. കുടവട്ടൂർ മുരളി സുരേഷ് ഗോപി മുതൽ ജഗദീഷ് വരെ ദയനീയമായി തോറ്റു തൊപ്പിയിട്ടു. ദോഷം പറയരുതല്ലോ, ഇവരൊക്കെ തെരഞ്ഞെടുപ്പിൽ നിലം തൊട്ടില്ലെങ്കിലും സിനിമയിൽ ഗ്ലാമറായിരുന്നു. ഇപ്പോൾ ഇവർക്കൊന്നും സിനിമയിലും കാര്യമായ പണിയൊന്നുമില്ലാത്തത് വേറെ കാര്യം. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ജയിച്ചാലും തോറ്റാലും പിന്നീട് സിനിമയിലും അവസരങ്ങൾ കുറയും. അതിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിയെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്ക്. അദ്ദേഹം സിനിമയിൽ ഗ്ലാമറായിരുന്ന സമയത്താണ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയിൽ ചേർന്ന് എം പി ആയി. അതിനുശേഷം കഴിഞ്ഞ പാർലമെൻറ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ചു. അത്യാവശ്യം പാർട്ടി വോട്ടുകൾ ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ പോലും ദയനീയമായി അദ്ദേഹം തോറ്റു. എന്നാൽ അദ്ദേഹം പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം വൻ ജനക്കൂട്ടമായിരുന്നു. പക്ഷേ ആ ജനക്കൂട്ടം വോട്ടായി മാറിയില്ല. ജനങ്ങൾ കൂടിയത് സുരേഷ് ഗോപിയുടെ പ്രസംഗം കേൾക്കാനും അദ്ദേഹത്തെ കാണാനുമാണ്. ആ സ്ഥിതിയാണ് സിനിമാ താരങ്ങൾ മത്സരിക്കുന്ന ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും. പിന്നെ ജയിക്കുന്നവർ അവർ അന്നേരം പാർട്ടിയിൽ ചേർന്നവരല്ല. അവർക്ക് സിനിമയിൽ വരുന്നതിന് മുൻപേ രാഷ്ട്രീയ പശ്ചാത്തലം ഉള്ളവരാണ്. അത് ഇന്നസെൻ്റ് ആയാലും ഗണേഷ് കുമാറാണെങ്കിലും മുകേഷാണെങ്കിലും രാഷ്ട്രീയ കുടുംബത്തിലുള്ളവരാണ്. ഇപ്പോൾ പഴയതിനേക്കാളും കൂടുതലായി സിനിമാ താരങ്ങളുടെ ഒരു തള്ളിക്കയറ്റമാണ് രാഷ്ട്രീയത്തിൽ. സിനിമയിൽ അവസരങ്ങളില്ലാതെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്നവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. വീട്ടുകാർക്കും ശല്യമല്ലേ? അങ്ങനെയുള്ളവരാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാർട്ടികൾക്കുള്ളിൽ ചേരാൻ ക്യൂ നിൽക്കുന്നത്. അതിൽ കൂടുതലും വല്ലപ്പോഴും മുഖം കാണിച്ചിട്ടുള്ളവരും എക്സ്ട്രാ നടന്മാരുമാണ്. കൃഷ്ണകുമാറിനെ പോലെയുള്ളവർ വെറുതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പാർട്ടിയിൽ അംഗത്വം എടുത്താൽ പിന്നെ മോഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നാണ്. ഇവരുടെയൊക്കെ വിചാരം നോമിനേഷൻ കൊടുത്താൽ മതി, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചോളുമെന്നാണ്. ഇവരൊക്കെ പോയി മുൻഗാമികളുടെ അനുഭവം പഠിച്ചിട്ട് വേണം മത്സരത്തിനിറങ്ങാൻ. കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ലെങ്കിൽ നാണക്കേടാണ്. ഓ, ഇവർക്കെന്ത് നാണക്കേട്! പണ്ട് സിനിമാക്കാർ രാഷ്ട്രീയം പറഞ്ഞാലുള്ള അനുഭവം താരസംഘടനയിൽ പോലും ഉണ്ടാകുന്നത് ഷമ്മി തിലകൻ തുറന്നു പറഞ്ഞത് ശ്രദ്ധേയമാണ്. അമ്മയുടെ സെക്രട്ടറി ഇടവേള ബാബുവിനെ കുറിച്ചാണ് ഷമ്മി പരിഹസിച്ച് രംഗത്ത് വന്നത്. കോൺഗ്രസ് അനുഭാവിയും നടനും താരസംഘടനയായ അമ്മയുടെ സെക്രട്ടറിയുമായ ഇടവേള ബാബു ഇരട്ടത്താപ്പ് കാട്ടുന്നുവെന്നാണ് ഷമ്മി തിലകന്റെ ആരോപണം. താനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞതിന് അന്തരിച്ച മഹാനടനും തൻ്റെ പിതാവുമായ തിലകനോട് വിശദീകരണം ചോദിക്കുകയും അദ്ദേഹത്തെ പുറത്താക്കാൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയും ചെയ്ത ഇടവേള ബാബു ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമായി വേദി പങ്കിടുന്നതിലെ അസ്വാഭാവികതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇടവേള ബാബു കോൺഗ്രസിൻ്റെ ഐശ്വര്യ കേരള യാത്രയുടെ വേദിയിൽ രമേശ് ചെന്നിത്തലയോടും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടുമൊപ്പം വേദി പങ്കിടുന്ന ചിത്രം ഉൾക്കൊള്ളുന്ന മാധ്യമ വാർത്തയും ഷമ്മി തിലകൻ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിനൊപ്പം നൽകിയിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പരസ്യമായി പറഞ്ഞതിന് എൻ്റെ പിതാവ് തിലകനോട് വിശദീകരണം ചോദിക്കുകയും അന്ന് അദ്ദേഹം നൽകിയ വിശദീകരണം ഒന്ന് വായിച്ചു പോലും നോക്കാതെ അദ്ദേഹത്തെ പുറത്താക്കാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്ത അമ്മ എന്ന സംഘടനയുടെ പ്രതിപക്ഷ നേതാവ്. ഞാൻ കോൺഗ്രസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രതിപക്ഷ നേതാവിനൊപ്പം പരസ്യമായി വേദി പങ്കിടുന്നതിൽ എന്താ കുഴപ്പം? അമ്മായിയമ്മയ്ക്ക് അടുപ്പിലും ആവാലോ? മരുമകൾക്ക് വളപ്പിൽ പോലും പാടില്ല എന്നല്ലേ ഉള്ളൂ? നന്നായി കണ്ണ് തള്ളി കണ്ടാൽ മതി ഷമ്മിയുടെ ഈ പരിഹാസം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഏതായാലും വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ കൊടി പിടിച്ച് വെയിലും മഴയും അടിയും ഇടിയും കൊണ്ട് പാർട്ടി വളർത്തുന്നതിൽ പങ്കുവഹിച്ച പലരെയും വെട്ടിനിരത്തി സിനിമയിൽ ചെറിയ മുഖം കാണിച്ചവർ ആ പേരും പറഞ്ഞ് സ്ഥാനാർത്ഥിയാകാൻ വന്നാൽ പാർട്ടിക്കാർ വിജയിപ്പിച്ചുകൊള്ളും. പാർട്ടിയിൽ ആർക്കും ചേരാം, പക്ഷേ ചേർന്നയുടൻ മത്സരിക്കണമെന്ന് പറയുന്നത് നെറികേടല്ലേ? മത്സരിച്ചാലും പോരാ, മുഖ്യമന്ത്രി തന്നെയാകണം. ഈ ശ്രീധരൻ പറഞ്ഞത് നമ്മൾ കണ്ടതും കേട്ടതുമാണ്.